everyone, welcome back. This is Niranjana here from Leo Tales. In this video, we are going to talk Korean beauty. This Korean skincare is trending in India. There are reviews and videos. Basically, Korean skincare is the most famous 10-step routine. Korean skincare is the most famous glass skin. It is a dewy, spotless, spotless skin. It is Korean glass skin. Basically, skin long term maintain actives included. At the same time, sensitive eye skin type is suitable. That is Korean beauty famous. K-beauty category is famous. Pala famous bestseller K-beauty brands are authentic in India available. Claire's, Cosrx, you brands the Amazon available on Mintrail available on other will dedicated websites on top of trusted title of sellers and their list to like in the description box. Will Kodaka Yani products Wangi, the Evadan and Sericha. Abam Angaraka bestseller products. Yanadu 2017 lucky UC in the K Beauty. Unnot in the very bestseller at Nikana Chella products. Single beginner running a link eight of easy at start on the routine, affordable itula, Chilanala products. One and in the video will carnage around Pona. Let's get started. Painter skin type in the Varanada acne prone itla oily skin. T-zone oily and cheeks are dry. But my basic routine is a face wash, a moisturizer, and a treatment for eyes and lips. Now, eyes and lips are not using Korean beauty. I'm using face and K-beauty. We have a pH balance for face wash. We have a toner to balance out the pH to maintain the skin pH. Now, Cosrx is a brand. One of the most famous Korean brands. Cosrx is a low pH good morning cleanser. All skin type is suitable. Lightweight title and a very efficient title cleanser. This is very happy to use it. To use it first in the morning, it is very useful. Sensitive skin, dry, oily, any type you can use. This is a very good cleanser. But it will do the job really well. Cleanse the skin dry. Skin will feel supple and that's that. Face wash, we don't expect it. There are bestseller awards for a very famous face wash. So, you have a good cleanser, face wash, K-beauty venam nundengil onnu aalokkanda kaaryilla. Cosrx inde low pH cleanser vaangikka 150 ml de oru packet aanu. It will last for a while. Ningalku daily twice use cheyam. You will love this. Adutha snail mucin. Idu K-beauty la thanne ethom controversial aayittulla oru product aayirikkum. Nammude ochille ochcha ochinte mucin extract aanu. Appo oru ochine eduthu mothu vecha pore namukku thonna. Pakshe idu pora snail ine konnittonnalla aayittu edukkunnu. Snail inde oru high stress feeling varana samayathu snail secrete mucus volte oru saanamaanu snail mucin ennu parayunnathu appo adu kaiyna snail ne jeevanodu vidum adagonde thanne nammal idine cruelty free aayittu thanne namukku venengi kanakkaakkam karena nammal snails ne kolligeyonum cheyunnilla ippo ee snail mucin de purest of pure extracts il snail mucin thanne aayirikkum oru highest quantity il kaanuka vera ingredients onnum kaanathilla pala brands ne snail mucin undengilum Cosrx inde snail mucin varshangalayittu minimum oru 8 kollavayittu best seller aayittanu nikkunnathu inne mecho endha nu cheyna acne ullavarku ippo ende friend parayirunnu ID card is available to wine and I'm going to Churchill Bolekatonum, worth it. Avada Varaidar under dryness in a sun exposure, acne, elinthinum, aden, number of the person in the market, and then a solution in the snail mucin Varanabole. Cosrx in a snail mucin is something that everyone can include in their routine, irrespective of your skin type. Slugging in the Varan activity, and snail mucin, I think the Mokathan and the H. Vidkinur Garian, Chalakarka, Richer, Rapodonum, Shangan, and Jarkana Garimilla, either Ubioga and the Pre Ubioikan, suitable ideas and a process of a chedilla snail mucin, and yet it is very pure. Now, this is glycolic acid ingredients in snail mucin. It is natural age. Cell turnover. That is skin in the brightening, pigmentation, work, acne prone skin. Work. So, basically, Moisturizer and cleanser and we use this product for overall healthy skin. Next, this blue color cream is added to the blue color. It is added color. It is a pure ingredient, pure product. Claire's Midnight Blue Calming Cream.
മൂന്നാമത്തെയോ നാലാമത്തെയോ ടബാണിത്. ഞാനും കഴിഞ്ഞൊരു 2017 തൊട്ട് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. രണ്ട് ക്വാണ്ടിറ്റിയിൽ അത് വരുന്നുണ്ട്, 30 ml ആൻഡ് 60 ml. ഇതും ഈ പറഞ്ഞ പോലെ സെൻസിറ്റീവ് സ്കിന്നിന് പറ്റിയ ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ്, സെൻസിറ്റീവ് കോമ്പിനേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ ഒരു മോയ്സ്ചറൈസറാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കാമിങ് ടെക്സ്ചറാണ്, കാമിങ് നേച്ചറാണ്. ഇതിനെ നീല കളർ തരുന്നതെന്ന് പറയുന്നത് അതിലെ കളർ ആഡ് ചെയ്തിട്ടുള്ളതല്ല, അസ്യുലീൻ എന്നൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അത് ഈ കാമമൈൽ ഓയിലിൽ നിന്ന് എടുക്കുന്ന ഒരു എക്സ്ട്രാക്റ്റാണ്. ഈ അസ്യുലീൻ ഒരു നാച്ചുറൽ ബ്ലൂ കളറാണ്, അതാണ് ഇതിൻ്റെ ഈ ക്രീമിൻ്റെ കളർ എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം ഇത് വേഗൻ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആണ്, ആൽക്കഹോൾ ഇല്ല, കളറില്ല, സിന്തറ്റിക് ആയിട്ടുള്ള ഫ്രേഗ്രൻസ് ഇല്ല, ഇതൊന്നും തന്നെ ഇല്ലാത്തൊരു പ്യുവർ സാധനമാണ്. ഈ നീല കളർ എന്ന് പറയുന്നത് നാച്ചുറൽ ഗ്വാലിൻ ആണ്. അപ്പം ഇതിൻ്റെ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂതിങ് ആണ്. അതായത് ഇപ്പോൾ ഒരു ഫുൾ ഡേ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് തിരിച്ച് വന്ന് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് കഴിയുമ്പം എനിക്കിപ്പോൾ എത്ര മേക്കപ്പ് സ്ലോ ആയിട്ടൊക്കെ റിമൂവ് ചെയ്താലും സ്കിൻ കുറച്ച് സ്ട്രെച്ചി ആയിട്ട് ഫീൽ ചെയ്യും അത് കഴിയുമ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര മോയ്സ്ചറൈസിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സ്കിന്നിലങ്ങ് ഇട്ടാൽ ഒരു ഭയങ്കര റിലീഫാണ്. ആ റിലീഫ് എനിക്ക് എപ്പോഴും കിട്ടുന്നതെന്ന് പറയുന്നത് ക്ലേസിൻ്റെ മോയ്സ്ചറൈസിംഗ് ക്രീം യൂസ് ചെയ്യുമ്പോഴാണ്. ഇപ്പം നിങ്ങൾ ഒരുപാട് ആക്റ്റീവ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ സ്കിന്നിൽ ഇപ്പം വളരെ ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ല, നിങ്ങൾക്ക് ജനറലി വളരെ സെൻസിറ്റീവ് സ്കിന്നാണ്, പക്ഷെ നിങ്ങൾക്ക് അതുകൊണ്ട് ഒന്ന് മാറ്റി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് കുറച്ച് നല്ല ഇൻഗ്രീഡിയൻസ് ഉള്ള ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലേസിൻ്റെ മിഡ് നൈറ്റ് ബ്ലൂ കാമിംഗ് ക്രീം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. 60 ml തന്നെ വാങ്ങിക്കുക. 30 ml കൊണ്ട് ആരും ഇതുവരെ ഇത് ഇഷ്ടപ്പെടാതെ പോയിട്ടില്ല. സോ നല്ല ബെറ്റർ ഡീൽ കിട്ടുകയാണെങ്കിൽ യു ക്യാൻ ഗെറ്റ് 60 ml ഇൻവെസ്റ്റ് ഇൻ ഇറ്റ് ആൻഡ് യൂസ് ഇറ്റ് വൺസ് ഓർ ട്വൈസ് എ ഡേ. കുറച്ച് ക്വാണ്ടിറ്റി ഉപയോഗിച്ചാൽ മതിയാവും. യു വിൽ ലവ് ദ പ്രോഡക്റ്റ്. ക്ലേസിൻ്റെ തന്നെ സപ്ലി പ്രിപ്പറേഷൻ ടോണർ, അവരുടെ ഒരു റിച്ച് മോയിസ്റ്റ് ക്രീം, അങ്ങനെ പല പ്രോഡക്ട്സ് ക്ലേസിൻ്റെ ഫേമസ് ആണ്. അതിൽ മിഡ് നൈറ്റ് ബ്ലൂ ഞാൻ സജസ്റ്റ് ചെയ്യാൻ കാരണം എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയ, നമുക്ക് എപ്പോഴും സ്കിന്നിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി അറ്റ് എനി പോയിന്റ് ഓഫ് ടൈം വരാവുന്നതാണ്. അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയ, എല്ലാ സ്കിൻ കണ്ടീഷനും സ്യൂട്ടബിൾ ആയ ഒരു എക്സലന്റ് മോയ്സ്ചറൈസറാണ് വിത്തൗട്ട് ഓയിലിനെസ്, ക്ലേസിൻ്റെ മിഡ് നൈറ്റ് ബ്ലൂ കാമിംഗ് ക്രീം. ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് മാസ്കാണ്. നമുക്കൊരു നമ്മുടെ റുട്ടീനിൽ എപ്പോഴും മാസ്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടർ തന്നെയാണ്. ഞാനത് യൂസ് ചെയ്യുന്നത് ആദ്യം ഫേസ് വാഷ് ഇടും, അത് കഴിഞ്ഞ് മാസ്ക് ഇടും, അത് കഴിഞ്ഞ് സ്നെയിൽ മ്യൂസിൻ ഇടും, അത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഇടും. അങ്ങനെയാണ് ഞാൻ റുട്ടീൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. സ്കിൻ ഫുഡ് എന്നൊരു ബ്രാൻഡുണ്ട് കൊറിയൻ, അവിടെ പേര് പോലെ തന്നെ ഈ ഭക്ഷണസാധനങ്ങളാണ് അവിടെ കീ ഇൻഗ്രീഡിയൻസ്. ബ്രോക്കലി ബേസ്ഡ് പ്രൊഡക്ട്സ് ഉണ്ട്, ക്യാരറ്റ് ബേസ്ഡ് പ്രൊഡക്ട്സ് ഉണ്ട്, അപ്പോൾ ഷുഗർ ബേസ്ഡ് പ്രൊഡക്ട്സ് ഉണ്ട്. ഇത് റൈസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വാഷ് ഓഫ് മാസ്ക് ആണ്. നമ്മുടെ റൈസ് ബ്രാൻ, അതായത് നമ്മുടെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളമാണ് ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻറ്റ്. ഈ കൊറിയൻ ബ്യൂട്ടിയിൽ തന്നെ റൈസ് വാട്ടർ ഒരു ഭയങ്കര ഇൻഗ്രീഡിയൻ്റ് ആണ്. അവിടെ ഗ്ലാസ് സ്കിൻ ഉണ്ടല്ലോ, ആ ബ്യൂട്ടിഫുൾ സ്കിൻ, അതിൻ്റെ ഒരു കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അവർ പറയുന്നതും റൈസ് വാട്ടറാണ്. അപ്പം റൈസ് വാട്ടറും ഈ വാഷ് ഓഫ് മാസ്കിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് എലമെൻ്റ് ആണ്. ഇതൊരു എക്സ്ഫോളിയേറ്റിംഗ് മാസ്കാണ്, ഫിസിക്കൽ പാർട്ടിക്കിൾസ് ആണ്. അല്പം മോയ്സ്ചറൈസറിൽ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയുക. ഇത് എന്താ ഇതിന് മെച്ചം എന്താണെന്ന് വെച്ചാൽ, വാഷ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ സ്കിന്നിൽ ഒരു ബ്രൈറ്റ്നസ് ആൻഡ് സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ആൻഡ് ഇറ്റ് സ്റ്റേസ് ഫോർ എ വൈൽഡ്, വിച്ച് ഇസ് വൈ ഐ ലവ് ദിസ്. എക്സ്ഫോളിയേഷൻ ആണെങ്കിൽ അത്ര ഭയങ്കര ഒരു ഹാർഷ് ഒന്നുമല്ല, വളരെ ജെൻറ്റിൽ എക്സ്ഫോളിയേഷൻ ആണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബ്രൈറ്റ്നസ്, ഇപ്പം ഒരു ഒരു ഡീറ്റാനിങ് ഇഫക്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ ഡേ നമ്മൾ വെയിലൊക്കെ കൊണ്ട് കുറച്ച് കരുവാളിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഡീറ്റാനിങ് ഇഫക്റ്റും കിട്ടും. ഈവൻ അതർവൈസ് നിങ്ങൾക്ക് നിങ്ങളുടെ റുട്ടീനിലേക്ക് ആഴ്ചയിൽ ഒരു 2-3 times യൂസ് ചെയ്യാം. കാരണം സ്ക്രബ് ഉള്ളതുകൊണ്ട് എന്നും സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു 2-3 times നിങ്ങൾക്ക് നിങ്ങളുടെ റുട്ടീനിൽ യൂസ് ചെയ്യാവുന്ന മാസ്കാണ്. എൻ്റെ പാക്കേജിങ്ങും ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. ഓവറോൾ സ്കിൻ ഫുഡിൻ്റെ ഒരുപാട് നല്ല മാസ്കുകൾ, ഞാൻ ബ്രൗൺ ഷുഗർ പല മാസ്ക് ഉപയോഗിച്ചിട്ടുണ്ട്. റൈസ് മാസ്കാണ് അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. അവർക്കൊരു എഗ് വൈറ്റ് മാസ്കും ഉണ്ട്, പക്ഷേ ട്രൈ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്കെൻ്റെ മണമാണെങ്കിലും ഇറ്റ്സ് വെരി നാച്ചുറൽ. കൊറിയൻ പല ബ്രാൻഡ്സിൻ്റെയും എനിക്ക് ഇഷ്ടം അതാണ്. ഇപ്പം കോസ്റ്റ്രെക്സോ സ്കിൻ ഫുഡോ പോലത്തെ ബ്രാൻഡുകൾക്കും അതിൽ ഒരുപാട് ആഡഡ് മണങ്ങളൊന്നുമില്ല, വളരെ നാച്ചുറലായ സൂതിങ് ആയിട്ടുള്ള മണങ്ങൾ തന്നെയായിരിക്കും എപ്പോഴും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു മാസ്ക് എന്ന നിലയിൽ നിങ്ങൾ ഒരു കൊറിയൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിൻ ഫുഡിൻ്റെ ഏതെങ്കിലും ഒരു മാസ്ക് ചൂസ് ചെയ്യുക. അതിൽ എൻ്റെ പേഴ്സണൽ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് റൈസ് മാസ്ക് ആയിരിക്കും. പിന്നെ ഞാൻ വേറൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് ഒരു എക്സ്ട്രാക്റ്റ് ആണ്. ബ്രാൻഡിൻ്റെ പേര് വൺ തിങ് എന്നാണ്. ഇതൊരു കൊറിയൻ ബ്രാൻഡാണ്. ഇവരുടെ പ്രോഡക്റ്റ്സ് ഇപ്പോൾ ആമസോണിൽ അവൈലബിൾ ആണ്, എനിക്ക് തോന്നുന്നു കൈൻ ലൈഫിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് കൊടുക്കാം. ഇവരുടെ എന്ന് പറഞ്ഞാൽ പ്യുവർ എക്സ്ട്രാക്ട്സ് ആണ് ഇവർക്കുള്ള പ്രോഡക്റ്റ്സ് എന്ന് പറയുന്നത്. ഇത് 150 ml ആണ്. എൻ്റെ കയ്യിലുള്ളതിൻ്റെ പേര് ഞാൻ ഇന്നുവരെ വായിച്ച് പഠിച്ചിട്ടില്ല. ഹോർട്ടുനിയ കോഡാറ്റ എന്നായിരിക്കാം, എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഇവരുടെ എക്സ്ട്രാക്ട്സിൽ ഫേമസ് ആയിട്ടുള്ളത് സെൻട്രൽ ഏഷ്യാറ്റിക്ക, നമ്മുടെ നവരേല എക്സ്ട്രാക്ട്സ് ഉണ്ട്, മറിഗോൾഡ്, ഇതുപോലെ വളരെ പൊട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ പ്യുവർ ആയിട്ടുള്ള എക്സ്ട്രാക്ട് ആണ്. അപ്പോൾ ഇതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ ടോണർ പോലെ ചുമ്മാ കോട്ടണിൽ സോക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫേസ് മാസ്കുകളോ അതായത് പൗഡേർഡ് മാസ്കുകളൊക്കെ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലും ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. ഇതും കൊറിയൻ പ്രോഡക്റ്റ് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് അനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ആവശ്യത്തിനുള്ള കീ ഇൻഗ്രീഡിയൻസ് മാത്രം അടങ്ങിയിട്ടുള്ളതാണ് പൊതുവെ കൊറിയൻ പ്രോഡക്ട്സ്. അപ്പം നിങ്ങൾക്കൊരു ഈ പറഞ്ഞ പോലെ ഒരുപാട്
പൗഡർ ഒക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പൊ പലരും ഈ മഞ്ഞൾപ്പൊടിയൊക്കെ മുഖത്ത് തേക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് വെള്ളത്തിനോ അല്ലെങ്കിൽ അതിന് പകരം ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു കൊറിയൻ ബ്യൂട്ടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വൺ തിങ് എന്നുള്ള ബ്രാൻഡിന്റെ ഏതെങ്കിലും ഒരു എക്സ്ട്രാക്ട് ചൂസ് ചെയ്യാം. ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ്, ആന്റി ആക്നെ, നോൺ ഡ്രൈ, അങ്ങനത്തെ കുറേ എക്സ്ട്രാക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഹോട്ടനിയ പർട്ടിക്കുലർലി സെൻസിറ്റീവ് സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു എക്സ്ട്രാക്റ്റ് കൂടെ നിങ്ങൾ കയ്യിൽ കരുതുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ കം ഇൻ ഹാൻഡി വെൻ യു ആർ യൂസിങ് എ മാസ്ക് ഓർ വെൻ യു നീഡ് എ ടോണർ. അപ്പോൾ ദാറ്റ്സ് ഇറ്റ് ഫോർ ടുഡേസ് വീഡിയോ. ഐ ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ് ദിസ്. ഈ കൊറിയൻ പ്രൊഡക്ട്സ് എല്ലാം ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ഫേമസ് അവാർഡ് വിന്നിംഗ് പ്രൊഡക്ട്സ് ആണ്. സോ രണ്ടാമതും നാലേക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ എല്ലാ സ്കിൻ ടൈപ്പും സ്യൂട്ടബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാൻ കാരണം. ഇത് സ്കിൻ ടൈപ്പ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ലിങ്കുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, ഡു ചെക്ക് ഇറ്റ് ഔട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.